നമസ്കാരം റാഫ് ടോക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഫൈനൽ മത്സരം കഴിഞ്ഞ ഉടനെ താൻ നെയ്മറെ ആശ്വസിപ്പിക്കാൻ പോയത്? അക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബയൺ മ്യൂണിക്കിന്റെ താരം ഡേവിഡ് അലാബ. നമുക്കറിയാം ഫൈനൽ മത്സരം കഴിഞ്ഞപ്പോൾ എല്ലാവരും ആഘോഷത്തിലേക്ക് പോകുമ്പോൾ, ബയൺ മ്യൂണിക്കിന്റെ താരങ്ങളെല്ലാം ആഘോഷത്തിലേക്ക് പോകുമ്പോൾ, അവിടെ നെയ്മർ ജൂനിയറെ ആശ്വസിപ്പിക്കാനാണ് ഡേവിഡ് അലാബ സമയം കണ്ടെത്തിയത്. അത് എല്ലാവരുടെയും മനസ്സിൽ ആ ചിത്രം ഇപ്പോഴും ഉണ്ടാവും. അലാബയുടെ ആ ഒരു തോളിൽ തലവെച്ചുകൊണ്ട് നെയ്മർ ജൂനിയർ ഇങ്ങനെ വിതുമ്പുന്ന രംഗം എല്ലാവരും ഇപ്പോഴും ഓർക്കുന്നുണ്ടാവും. എന്തുകൊണ്ട് താൻ അത് ചെയ്തു എന്നത് ഇപ്പോൾ അലാബ വിശദീകരിച്ചിരിക്കുന്നു. ബയൺ മ്യൂണിക്കിന്റെ ബയൺ പോഡ്കാസ്റ്റിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നു, നെയ്മർ ജൂനിയർ എന്ന് പറയുന്ന താരം അദ്ദേഹത്തിന്റെ തോളിൽ ഒരുപാട് പ്രഷർ, അതായത് ഭാരം വഹിക്കുന്ന ഒരു കളിക്കാരനാണ്. ഒരു വലിയ ഭാരം അദ്ദേഹത്തിന്റെ ചുമലിലുണ്ട്. അദ്ദേഹം ഒരു ക്ലബിനെ മൊത്തം സ്വന്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ സമ്മർദ്ദം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നെയ്മറെ ആശ്വസിപ്പിക്കാൻ പോയത് എന്ന്. ഇത് തന്നെയാണ് സ്പോർട്സ്മാൻഷിപ്പ്. ഏത് തരത്തിലുള്ള റിവൽറി ഉണ്ടെങ്കിലും അത് കളിക്കളത്തിൽ മാത്രം, കളി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ആ ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകുന്നു. അതാണ് ഫുട്ബോളിൻ്റെ സ്പിരിറ്റ്. ഫുട്ബോൾ എന്നത് ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു സന്ദേശമാണ് നമുക്കിടയിലേക്ക് ഇപ്പോൾ പകർന്നു നൽകുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കുമ്പോഴാണ് മറ്റു തരത്തിലുള്ള എല്ലാ റിവൽറിയും മറ്റു തരത്തിലുള്ള എല്ലാ വെറുപ്പിൻ്റെ ചിന്താഗതികളും ഫുട്ബോൾ ഫാൻസിൻ്റെ മനസ്സിൽ നിന്ന് ഇല്ലാതെയായി പോകുന്നത്. ആരെങ്കിലും അത്തരത്തിലുള്ള വെറുപ്പ് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അറിയുക, നിങ്ങൾ ഫുട്ബോൾ ആരാധകരല്ല. കാരണം ഫുട്ബോൾ പകർന്നു നൽകുന്ന സന്ദേശവും അതല്ല. അതാണ് ഇവിടെ ഡേവിഡ് അലാബ നമുക്ക് കാണിച്ചു തരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.